പ്രളയം കഴിഞ്ഞ ഭൂഘടന മാറിയ കേരളത്തിൽ ജീവിതതാളം തെറ്റിക്കാതെ ദേശാടകരെത്തി. കാലാവസ്ഥാ വ്യതിയാനവും മനുഷ്യരുടെ കടന്നുകയറ്റവും ആശങ്കയുണ്ടാക്കുമ്പോഴും കോൾ നിലങ്ങളിലെ കണക്കെടുപ്പ് നിരാശപ്പെടുത്തുന്നതായില്ല. നിശബ്ദമായ കോളിൽ പതിവുകൾ തെറ്റിക്കാതെ ഈ ദേശാടനക്കാലത്തും കേട്ടു കിളിയൊച്ചകൾ. വെള്ളമൊഴിഞ്ഞു തുടങ്ങിയ കോൾപ്പാടങ്ങളിലെ ഊത്തമീനുകളെയും ഞണ്ടിനെയും ഞവണക്കെയും തേടിയാണ് വരവ്. ജലപരപ്പിൽ ആമ്പൽ താമര ഇലകളിലൂടെ തെന്നിത്തെറ്റിപ്പായുന്ന വാലൻ താമരക്കോഴിയും കോൾ നിലങ്ങളിൽ ഏറ്റവും കൂടുതലായി പ്രാതിനിധ്യമറിയിക്കുന്ന യൂറോപ്യൻ താരങ്ങളായ വരിയരണ്ടകളും ഇത്തവണ നേരത്തെ തന്നെ കോൾപ്പാടങ്ങൾ കീഴടക്കി കഴിഞ്ഞു. പരുന്തുവർഗത്തിൽപ്പെട്ട വലിയ പുള്ളിപ്പരുന്ത് തന്റെ സാമർഥ്യം കൊണ്ട് തന്നെ ചെറിയ പരുന്തിൽ നിന്ന് ഇരയെ പിടിച്ചെടുത്ത് പാടങ്ങളിൽ വിരാജിക്കുന്നു. ഇന്ത്യയിൽ പ്രചരണമില്ലാത്ത വലിയ പുള്ളിപ്പരുന്ത് വംശനാശ ഭീഷണി നേരിടുന്ന ഇനം കൂടിയാണ്. സ്വതവേ സൗഹൃദമിഷ്ടപ്പെടാത്ത പതുങ്ങിയിരുന്ന് ഇരയെ വീഴ്ത്തുന്ന ചെറിയ ചുണ്ടൻ കാട ഇത്തവണ ക്യാമറ കണ്ണിൽ പതിഞ്ഞത് യാദൃശ്ചികമായാണ്. കേരളത്തിൽ ആദ്യമായാണ് ഇവയുടെ ചിത്രം പകർത്തുന്നത്. കൊക്കിന് താഴെയുള്ള സഞ്ചിയിലൂടെ ഒറ്റയടിക്ക് മീനുകളെ വലയിലാക്കുന്ന സൂത്രക്കാരൻ പുള്ളിച്ചുണ്ടൻ കൊതുമ്പനനും കൊക്കുകളിലെ അതിസുന്ദരി വെൺപകവും അങ്ങനെ ആ പട്ടിക നീളുകയാണ് ഈ ദേശാടനക്കാലത്തും. ജനുവരി 4-5 തീയതികളിൽ ഏഷ്യൻ വാട്ടർ ബേർഡ് സെൻസസ് അനുസൃതമായി തൃശ്ശൂർ, മലപ്പുറം ജില്ലകളിൽ നടത്താറുള്ള സർവേ പ്രകാരം 77 സ്പീഷീസുകളിൽ നിന്നായി 29,082 പക്ഷികളെ കണ്ടെത്തിയിട്ടുണ്ടെന്ന് ക്ലൈമറ്റ് ചേഞ്ച് അക്കാദമി ഗസ്റ്റ് ലെക്ചറർ വിവേക് ചന്ദ്രൻ പറഞ്ഞു. അപ്പോൾ സാധാരണ പോലെ തന്നെ നമുക്ക് 20,000-ൽ പരം എണ്ണം പക്ഷികളെ കാണാൻ കഴിഞ്ഞു. അത് തന്നെ 151 ഇനം സ്പീഷീസുകളിലായിട്ടാണ് കണ്ടത്. പിന്നെ ഇതിൽ തന്നെ 77 സ്പീഷീസോളം നമുക്ക് ഈ തണ്ണീർത്തടങ്ങളിൽ മാത്രം കണ്ടുവരുന്ന പക്ഷികളാണ്. അതിൽ തന്നെ നമുക്ക് വംശനാശ ഭീഷണി നേരിടുന്ന ചില പക്ഷികളുണ്ട്. അതായത് ഈ വലിയ പുള്ളിപ്പരുന്ത്, ഗ്രേറ്റർ സ്പോട്ടഡ് ഈഗിൾ എന്ന് പറഞ്ഞ പക്ഷി, അതും ഒരു ദേശാടന പക്ഷിയാണ്. അതും എല്ലാ വർഷവും ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ശരിക്കും നമ്മുടെ കോൾ നിലങ്ങളുടെ പ്രാധാന്യം വിളിച്ചോതുന്ന ഒന്നാണ്. പിന്നെ ചെറിയ ചുണ്ടൻ കാട എന്ന് പറയുന്ന വളരെ അപൂർവമായിട്ട് കാണുന്ന പക്ഷി, അതിൻ്റെ ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റി. ഏഷ്യൻ വേൾഡ് സെൻസസ് സംസ്ഥാന കോർഡിനേറ്റർ PO നമീറിന്റെ നേതൃത്വത്തിൽ KG ദിലീപ്, S രാജു, വിഷ്ണു കർത്ത, മനോജ് കരിങ്ങാമടത്തിൽ, ES പ്രവീൺ, കൃഷ്ണകുമാർ അയ്യർ, ശ്രീകുമാർ ഗോവിന്ദൻകുട്ടി, ER ശ്രീകുമാർ എന്നിവരടങ്ങിയ പക്ഷി നിരീക്ഷക സംഘമാണ് സർവേക്ക് നേതൃത്വം നൽകിയത്.